ഞങ്ങൾ ഇസ്രാ കൊട്ടാരത്തിലാണ്. ഇസ്രാ കൊട്ടാരം കേൾക്കാത്തവരാരും ലോകത്ത് മുസ്ലിമീങ്ങളിൽ ഉണ്ടാവുകയില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21 മുജാദരായ സമയത്ത് ലോകതലങ്ങളിൽ ശ്രദ്ധേയമായ കുറേ വിപ്ലവങ്ങൾ, കുറേ മുഅ്ജിസത്തുകൾ, കുറേ റിഹാസാത്തുകൾ, ലോകമഹാ അത്ഭുതങ്ങൾ സംഭവിച്ചല്ലോ. അതിൽപ്പെട്ടതാണ് ലോകത്തുണ്ടായിരുന്ന എല്ലാ ബിംബങ്ങളും തല കീഴ്ക്കായി വീണു എന്നത്. അതുപോലെ തന്നെ 2000 വർഷം അഗ്നി ആരാധകർ ആരാധിച്ചിരുന്ന തീ കുണ്ടാരം കെട്ടുപോയി എന്നത്, അതുപോലെ തന്നെ സാവാ തടാകം വറ്റിപ്പോയി എന്നത്, ഇന്ന് ലോകത്തെ വൻ ശക്തിയായി അറിയപ്പെടുന്ന അമേരിക്കയുടെ വേൾഡ് സെന്റർ സെപ്റ്റംബർ 11 തകർന്നത് ഇന്നും ചർച്ചയാണ്. അതിനേക്കാൾ പവർഫുള്ളാണല്ലോ വൈറ്റ് ഹൌസ്. ആ വൈറ്റ് ഹൌസിനേക്കാൾ അന്ന് ഏറ്റവും പവർഫുള്ളായിരുന്ന ഒരു കൊട്ടാരമായിരുന്നു ഈ കിസ്റ കൊട്ടാരം. ലോകത്തന്ന് വൻ ശക്തികളായി ഇർക്കൽ കിസ്റ കൊട്ടാരം, കൈസർ കൊട്ടാരം. ആ കിസ്റ കൊട്ടാരത്തിൽ 14 ഗോപുരങ്ങളാണ് അതേസമയത്ത് തകർന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ധി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ലോകത്തുള്ള എല്ലാ ഭരണാധികാരികൾക്കും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ശാന്തിയുടെയും സന്ദേശം അയച്ചു. പലവരും വളരെ മാന്യമായി പെരുമാറി. ബഹ്റൈൻ രാജാവ്, ഒമാൻ രാജാവ്, ഹബ്ശി രാജാവുകളൊക്കെ 100% ഉൾക്കൊണ്ടു. ബഹ്റൈൻ രാജാവ്, ഒമാൻ എല്ലാ രാജാക്കളും അങ്ങനെ ഉൾക്കൊണ്ടെങ്കിൽ മുക്കൌക്കിസ് രാജാവ് വളരെ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടെ നിരവധി ഗിഫ്റ്റുകളും സമ്മാനങ്ങളും നൽകി. ഹിർക്കൽ ചർച്ചകൾ ചെയ്തു. അതേ സ്ഥാനത്ത് കിസ്റ ചക്രവർത്തി അദ്ദേഹത്തിന്റെ ധിക്കാരം, അഹങ്കാരം, ആ കത്ത് ചർച്ച ചെയ്യാതെ, യാതൊരു പ്രതിപക്ഷ ബഹുമാനവും കാണിക്കാതെ പിച്ചു ചീന്തുകയായിരുന്നു ചെയ്തത്. ഇത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വല്ലാതെ വേദനിപ്പിച്ച രംഗമാണ്. അവിടുന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ഭരണം അല്ലാഹുവിന് ചിന്നി ചിതറുമാറാവട്ടെ, പിച്ചു ചീന്തുമാറാവട്ടെ എന്ന് അവിടുന്ന് പറഞ്ഞുപോയി. അങ്ങനെ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഹെഡായി എന്ന വാർത്ത കിസ്റ ചക്രവർത്തി അറിഞ്ഞപ്പോഴ് സ്പെഷ്യൽ പാർലമെന്റ് വിളിച്ച് പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു, അക്കല ഉമർ കബിദി ഉമറിന്റെ കരള് തിന്നു എന്ന്. ഈ വാർത്ത കേട്ടപ്പോൾ പാർലമെന്റ് അംഗങ്ങൾ അത്ഭുതസ്തംഭരായി. എന്താണ് ഈ കേൾക്കുന്നത്? കിസ്റ എന്ന് കേൾക്കുമ്പോൾ ലോകം വിറക്കുന്നു, ലോകം മുഴുവനും മുട്ടുമടക്കുന്നു, ലോകം മുഴുവനും സർവസ്വം സമർപ്പിക്കുന്നു. പക്ഷേ കിസ്റ മുട്ടുമടക്കിയത്, കിസ്റ വിറച്ചത് ലോക ചരിത്രത്തിലില്ല. പക്ഷെ ഇവിടെ കിസ്റ വിറക്കുകയാണോ? എന്താണ് ഈ കേൾക്കുന്നത്? എന്താണ് അങ്ങയുടെ സൈന്യത്തിന്റെ ഒരു അംശം പോലും അവിടെയില്ലല്ലോ. അങ്ങയുടെ ആയുധ ശേഖരത്തിന്റെ ഒരു ശിഖരം പോലും അവിടെയില്ല. അങ്ങയുടെ സ്വാധീനമോ സൈന്യമോ ഒന്നുമില്ല. കിസ്റ എന്ന് പറഞ്ഞ മറുപടിയുണ്ട്, അല്ലം ഉമർ ഉമർ ആക്ഷിടയന്മാർക്ക് ഇൽമും മതവും പഠിപ്പിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങള് സൗദിയിൽ എണ്ണ കണ്ടെത്തിയത് 1940 ശേഷമാണ്. ഞാനും നിങ്ങളൊക്കെ അത് അറിഞ്ഞത്, നമ്മുടെ വാപ്പമാരറിഞ്ഞത് 1970 ശേഷമാണ്. അന്ന് പോയിട്ടും കുറെ നമ്മുടെ പൂർവീകര് വാപ്പാരും ജ്യേഷ്ഠന്മാരൊക്കെ ആട്ടിനെ മേയ്ക്കാനായിരുന്നു പോയിരുന്നത്. അതുവരെയും അവർക്ക് ആട്ടിനെ മേയ്ക്കുന്ന പണിയല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആയതുകൊണ്ടാണ് കിസ്റ അപ്പോഴും ധിക്കാര സ്വരത്തോടുകൂടി ആട്ടിടയന്മാര് അവർക്ക് ഉമർ ഇൽമും മതവും പഠിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് കീഴടക്കുമെന്ന കാര്യം തീർച്ചയാണ്. അമീർ മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹിജ്റ 14 ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഹെഡ് ആവലോടുകൂടെ 15, 16, 17 വർഷങ്ങളിലായി ബസ്രയും കൂഫയും ഈ കൊട്ടാരവും കീഴടക്കുകയായി, മുസ്ലിം മദീനതയിലാവുകയായി. ഇവിടെയാണ് നമുക്ക് വേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്. കൊട്ടാരങ്ങളല്ല പണിയേണ്ടത്, സൈന്യങ്ങളല്ല നമുക്ക് ആവശ്യം, ആയുധങ്ങളല്ല നമുക്ക് ആവശ്യം, എല്ലാറ്റിലുപരി ഇൽമും അദബുമാണ് നമുക്ക് വേണ്ടത് എന്ന് വ്യക്തമായി കാണുന്നു. ഈ കൊട്ടാരം 4000 കൊല്ലം വർഷമുള്ള പഴക്കമുള്ള കൊട്ടാരമാണ്. ഇന്നും അതിന്റെ കോൺക്രീറ്റുകൾ, സിമന്റുകളില്ല, കമ്പികളില്ല. നമ്മുടെ വീടുകൾ 20, 30 കൊല്ലമായാൽ അത് വിള്ളലുകളായി, അത് ചോർച്ചകളായി, തകരലുകളായി. ഇത്രയും 1000 കണക്കിന് വർഷങ്ങളായിട്ട് പോലും ആ ചുമരിന്റെ ഭിത്തിയും
അതിന്റെ വണ്ണവും സൗകര്യവും അതിന്റെ ഒരു വിരിപ്പിന്റെ ചരിത്രം ഞാൻ വായിച്ച് ഓർക്കുകയാണ്. ആ വിരിപ്പിലുണ്ടായിരുന്ന സ്വർണവും വെള്ളിയും പട്ടുമൊക്കെ ഇവിടെയാണ് എല്ലാറ്റിനും കീഴടക്കാനുള്ളത്. നമുക്ക് ഇൽമും അദബുമാണ്. അതിനാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെയും അള്ളാഹു തആല പൂർണ്ണ വിജയം നീ നൽകണയാളേജ് ഹണ്ട് ഈ ലക്ഷ്യം വെക്കുന്നത്. പലരും ഇറാഖിൽ വരാറുണ്ടെങ്കിലും പക്ഷേ കിസ്റ 99% 99% ആളുകളും വരാറില്ല. പക്ഷേ ഇൽമിന്റെ വിജ്ഞാനത്തിന്റെ വേട്ട എന്നർത്ഥം വരുന്ന നോളേജ് ഹണ്ട് ഇതിലൊക്കെയും സമൂഹത്തിന് ധാരാളം പഠിക്കാനുണ്ട്, ഉൾക്കൊള്ളാനുണ്ട് എന്ന കാരണം കൊണ്ടാണ് ഇവിടത്തേക്ക് നിർബന്ധമായും എത്തിയത്. ഇതിനെല്ലാം ഇനിയും ചരിത്രം ധാരാളം പഠിച്ച് നമ്മളൊക്കെയും പൂർവീകര ചരിത്രങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ആ പഴയ ശക്തി തിരിച്ചുപിടിക്കുക. നാദാ തൗഫീഖ് നൽകണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.